ഹലോ ഗൈസ്, എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇറ്റ്സ് മീ അപ്പു എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും ബ്ലോഗ് വിത്ത് ഫ്രണ്ട്സ് എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ പട്ടീനെ, കോഴീനെ, എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ സ്റ്റുഡിയോ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് അടുത്ത ബെല്ലൈക്കൺ ഇടിച്ചു പൊടിച്ചിരിക്കുക. അപ്പോൾ ഞാൻ അയക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നേരെ ഹൗസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ കോഴീനെ കാണിച്ചു തരാം, പിന്നെ പട്ടീനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ കോഴിയുടെ അടുത്തേക്ക് തന്നെ പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ കോഴിയുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് മൂടിയാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ആദ്യം നമുക്ക് ക്യാമറ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കുന്നറിയില്ല, അല്ലെങ്കിൽ ഗൈസ് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കോഴിയെ കാണിച്ച് എന്നിട്ട് അടയ്ക്കും. കണ്ടില്ലേ, ചോറും വെള്ളവും. അപ്പോൾ ഇത് മരപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ മരപ്പൊടി. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, അപ്പോൾ ഞാൻ അടച്ചു വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ്ട നിൽക്കുന്ന പട്ടി കണ്ടില്ലേ, ലക്കി കണ്ടില്ലേ. ഭയങ്കര വെയിലാണ് കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കൂട്ടുകാരനെ കണ്ടിട്ട് സ്റ്റുഡിയോയിൽ പോകാം. നമുക്ക് നേരെ കൂട്ടുകാരൻ്റെ അടുത്ത് തന്നെ വിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ കൂട്ടുകാരുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ബോള്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബോളിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ ഈ ബോളല്ല, വേറെ ബോള്. ആ ബോള് പൊട്ടിപ്പോയി. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പുറത്താണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അപ്പോൾ ഗൈസ്, വീട് അടച്ചിട്ടിരിക്കുകയാണ്. ആൻറ്റി ശരി. അപ്പോൾ ഗൈസ്, അതായത് കോവിലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ കോവിലിൽ പോയിട്ട് വരും. അപ്പം നമുക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇനി അടുത്ത സ്റ്റുഡിയോ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ ഇരുന്ന് കാണുന്നത്, കണ്ടില്ലേ. ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ബെല്ലൈക്കൺ ഇടിച്ചു പൊടിച്ചിരിക്കുക. ഞാൻ ഇരിക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.